ആയുർവേദത്തിൽ ആസ്മ, ചുമ, ചർമ്മരോഗങ്ങൾ, വീക്കം, വേദന മുതലായവയുടെ ചികിത്സയിൽ എരിക്ക് ഔഷധമായിട്ട് ഉപയോഗിച്ചു വരാറുണ്ട്. സംസ്കൃതത്തിൽ അർക്ക, അളർക്കം, മന്ദാര, ക്ഷീരപർണി, ഭാസ്കരം തുടങ്ങിയ പേരുകളിലും ഈ ഔഷധ സസ്യം അറിയപ്പെടാറുണ്ട്. 3 മീറ്റർ വരെ ഉയരത്തിൽ നേരെ വളരുന്നതും തണ്ടുകൾക്ക് നല്ല ബലമുള്ളതുമായ ഒരു കുറ്റിച്ചെടിയാണ് എരിക്ക്. പൂക്കളുടെ നിറത്തെ അടിസ്ഥാനപ്പെടുത്തി ചുവന്ന എരുക്ക്, വെള്ള എരുക്ക് എന്നിങ്ങനെ 2 ഇനങ്ങളാണ് ഉള്ളത്. എരിക്കിന്റെ ഇലയ്ക്ക് നല്ല കട്ടിയുള്ളതും പരുക്കനുമാണ്. ഇലകളുടെ അടിവശം വെള്ള പൂപ്പൽ പോലെ കാണപ്പെടുന്നു. ഇവയുടെ ഇലയോ തണ്ടോ ഒടിച്ചാൽ വെളുത്ത പാല് പോലുള്ള ഒരു കറ ഊറി വരും. ഇവയുടെ ഇലയ്ക്കും ഈ കറയ്ക്കും രൂക്ഷഗന്ധമാണുള്ളത്. പാമ്പിൻ വിഷത്തിന് മറുമരുന്നായിട്ട് എരിക്ക് ഉപയോഗിച്ചു വരാറുണ്ട്. പാമ്പിൻ വിഷം ശമിപ്പിക്കും. അതുപോലെ ചർമ്മരോഗങ്ങൾ, ചൊറി, ചൊറിച്ചിൽ, ചിരങ്ങ്, അരിമ്പാറ, വ്രണങ്ങൾ, മുറിവ്, രക്തസ്രാവം എന്നിവയ്ക്കും ഒരു മരുന്നായിട്ട് എരിക്ക് ഉപയോഗിച്ചു വരുന്നു. ചുമ, ആസ്മ, ബ്രോങ്കൈറ്റിസ്, ശ്വാസമുട്ടൽ, കഫക്കെട്ട് എന്നിവയ്ക്കും എരിക്ക് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. രക്തം ശുദ്ധീകരിക്കാനും ഉദരവിരകളെ ശമിപ്പിക്കാനും ഉദര രോഗങ്ങള്, വായുകോപം, ദഹനക്കേട്, വിശപ്പില്ലായ്മ എന്നിവയ്ക്കും ഒരു ഔഷധമായിട്ട് എരിക്ക് ഉപയോഗിക്കാവുന്നതാണ്. എരിക്കിന്റെ കറ അരുമ്പാറയുടെ മുകളിൽ കുറച്ചു ദിവസം പതിവായി പുരട്ടിയാൽ അരിമ്പാറ തനിയെ കൊഴിഞ്ഞു പോകാനും ഇത് കാലിലെ ആണിരോഗം മാറാനും വളങ്കടി മാറാനും വളരെ ഉത്തമമാണ്. എരിക്കില കല്ലുപ്പും ചേർത്ത് വറുത്ത് തുണിയിൽ കെട്ടി സഹിക്കാവുന്ന ചൂടിൽ കിഴി കുത്തുന്നത് നടുവേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന, ഉപ്പൂറ്റുവേദന എന്നിവ മാറാൻ സഹായിക്കും. എരിക്കിലയുടെ നീര് തലവേദന മാറാനും വളരെ ഉത്തമമാണ്. എരിക്കിൻ കറ പഞ്ഞിയിൽ മുക്കി വേദനയുള്ള ഭാഗത്ത് കടിച്ചു പിടിക്കുന്നത് പല്ലുവേദന മാറാൻ സഹായകമാണ്. എരിക്കിന്റെ വേര് വായിലിട്ട് ചവയ്ക്കുന്നതും പല്ലുവേദന മാറുന്നതിന് സഹായിക്കും. പുഴുപ്പല്ലു മാറാൻ എരിക്കിൻ കറ പുരട്ടുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ എരിക്കിന്റെ കറ തേനും ചേർത്ത് പുരട്ടുന്നത് വായ്പുണ്ണു മാറുന്നതിനും സഹായിക്കും. കാലിൽ മുള്ളോ കുപ്പിച്ചില്ലോ തറച്ചാൽ എരിക്കിൻ കറ പുരട്ടിയാൽ അവ തനിയെ പുറത്തു വരാനായിട്ട് സഹായിക്കും. അതുപോലെ മുറിവുകൾ, വ്രണങ്ങൾ എന്നിവ മാറാനും എരിക്കിൻ കറ പുരട്ടുന്നത് നല്ലതാണ്. കുഴിനഖത്തിനും എരിക്കിൻ കറ പുരട്ടുന്നത് ഉത്തമമാണ്.